വാർത്താ പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിദ്ര ബിൻത്ത് സാദിഖ്. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്നലെ 13,832 പേർക്ക് കോവിഡ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 12.72. 18,172 പേർ രോഗമുക്തി നേടി. 171 മരണം. ലക്ഷദ്വീപ്. ആയിഷ സുൽത്താനയ്ക്ക് ഐക്യദാർഢ്യവുമായി VD സതീശൻ, KK രമ MLA, ഹരീഷ് പേരടി തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരുടെ പിന്തുണയേറുന്നു. സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ സാധ്യത. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ്. പതിവ് തെറ്റിയില്ല. ഇന്ധനവില ഇന്നലെയും വർദ്ധിപ്പിച്ചു. സംസ്ഥാനത്ത് ഇന്നും കർശന നിയന്ത്രണങ്ങൾ. അവശ്യ സർവീസുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമേ യാത്രാനുമതി. വാക്സിൻ ഇടവേള നീട്ടുന്നത് വൈറസ് വകഭേദം വ്യാപിക്കാൻ ഇടയാക്കും. US പ്രസിഡന്റിന്റെ ആരോഗ്യ ഉപദേശകൻ ഡോക്ടർ ആന്റണി ഫൗച്ചി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആർട്ടിക്കിൾ 370 പുനഃപരിശോധിക്കുമെന്ന് ദിഗ്വിജയ് സിംഗ്. പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി BJP. യൂറോ കപ്പ് തകർപ്പൻ ജയത്തോടെ ഇറ്റലി. തുർക്കിയെ തോൽപ്പിച്ചത് 3 ഗോളുകൾക്ക്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഇന്ന് 13,832 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 12.72 ആണ്. 18,172 പേർ രോഗമുക്തി നേടി. 171 മരണങ്ങളാണ് COVID-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 10,975 ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1,08,734 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 82 പേർ സംസ്ഥാനത്തിന് പുറത്തു നിന്നും വന്നവരാണ്. 64 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. ലക്ഷദ്വീപിനു വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ സാമൂഹിക പ്രവർത്തകയും സംവിധായികയുമായ ആയിഷ സുൽത്താനയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ രംഗത്ത്. സത്യത്തിന്റെ പക്ഷത്ത് നിന്ന് പോരാടുന്നവരെ ഭയപ്പെടുത്താൻ നോക്കുന്നവർ പരാജയപ്പെടുമെന്ന് ഒരു സംശയവും വേണ്ടെന്ന് സതീശൻ പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. KK രമ MLA, ഹരീഷ് പേരടി തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരും ആയിഷ സുൽത്താനയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. അതേസമയം ആയിഷ സുൽത്താനയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ലക്ഷദ്വീപ് BJPയിൽ കൂട്ടരാജി. ആയിഷ സുൽത്താനയുടെ ജന്മനാടായ ചെത്ലാത്ത് ദ്വീപിൽ നിന്ന് മാത്രം 12 പേരാണ് BJPയിൽ നിന്ന് ഇതുവരെ രാജിവെച്ചത്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം. 64.5 മുതൽ 115 മില്ലിമീറ്റർ വരെയുള്ള മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും നിലവിലും മഴ തുടരുന്ന താഴ്ന്ന പ്രദേശങ്ങൾ, നദീതീരങ്ങൾ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മലയോര മേഖലകൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ഇന്നലെയും ഇന്ധനവില വർദ്ധിപ്പിച്ചു. പെട്രോളിന് ലിറ്ററിന് 27 പൈസയും ഡീസലിന് 24 പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ കൊച്ചിയിൽ 1 ലിറ്റർ പെട്രോളിന് 96 രൂപ 34 പൈസയായി. ഡീസലിന് 91 രൂപ 77 പൈസയാണ് പുതുക്കിയ വില. കഴിഞ്ഞ 39 ദിവസത്തിനിടെ 24ാമത്തെ തവണയാണ് ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം കേരളത്തിൽ പെട്രോൾ വില 75 രൂപയ്ക്ക് അകത്തായിരുന്നു. ഇന്ധനവിലക്കെതിരെ രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും എല്ലാ ദിവസവും ഇന്ധനവില വർധന തുടരുകയാണ്. സംസ്ഥാനത്ത് കോവിഡ് 2ാം തരംഗത്തിലെ വ്യാപന പ്രതിസന്ധി കണക്കിലെടുത്ത് ഇന്നും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. ഇന്നലത്തേതുപോലെ ഇന്നും സംസ്ഥാനത്ത് കർശന നിയന്ത്രണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഹോട്ടലുകളിൽ ഇന്നും ഓൺലൈൻ ഡെലിവറി മാത്രമേ അനുവദിക്കൂ. മെഡിക്കൽ ആവശ്യങ്ങൾ പോലുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ സത്യവാങ്മൂലം ഉപയോഗിക്കാവൂ. മെഡിക്കൽ സ്റ്റോർ, പാൽ, പച്ചക്കറി, അവശ്യ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവയെ തുറക്കാവൂ. അവശ്യ മെഡിക്കൽ സേവനങ്ങൾക്കും അവശ്യ സർവീസ് വിഭാഗങ്ങൾക്കും സർക്കാർ നിർദ്ദേശിച്ച മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും മാത്രമേ യാത്ര അനുവദിക്കൂ. ഇവർ ജോലി സ്ഥലത്തേക്കും തിരികെയും നിശ്ചയിച്ച സമയത്ത് മാത്രമേ യാത്ര ചെയ്യാവൂ. ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡും മേലധികാരിയുടെ സർട്ടിഫിക്കറ്റും നിർബന്ധമായി കയ്യിൽ കരുതുകയും വേണം. വാക്സിൻ ഡോസുകൾ തമ്മിലുള്ള ഇടവേള വർദ്ധിപ്പിക്കുന്നത് പുതിയ വകഭേദങ്ങൾ വ്യാപിക്കുന്നതിന് ഇടയാക്കുമെന്ന് US പ്രസിഡന്റിന്റെ ആരോഗ്യ ഉപദേശകൻ ഡോക്ടർ ആന്റണി ഫൗച്ചി. കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാർ വാക്സിൻ മാർഗനിർദ്ദേശം പുതുക്കിയത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഇദ്ദേഹം. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫൗച്ചി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്.
കോവിഷീൽഡിന്റെ ഡോസുകൾ തമ്മിലുള്ള ഇടവേള 6 മുതൽ 8 ആഴ്ചയിൽ നിന്ന് 12 മുതൽ 16 ആഴ്ചയായി നീട്ടിയത് വിവാദമായിരുന്നു. വാക്സിൻ ഇടവേള കൂട്ടുന്നത് കൂടുതൽ പേർക്ക് പുതിയ വൈറസ് വകഭേദം ബാധിക്കാൻ ഇടയാക്കുമെന്ന് ഫൗച്ചി പറഞ്ഞു. അതേസമയം വാക്സിൻ ലഭ്യത കുറവാണെങ്കിൽ ഇടവേള നീട്ടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് പുനഃപരിശോധിക്കുമെന്ന ദിഗ്വിജയ് സിംഗിന്റെ പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി BJP. സമൂഹ മാധ്യമമായ ക്ലബ് ഹൗസിൽ നടന്ന ചർച്ചയ്ക്കിടെ ഒരു പാകിസ്ഥാനി മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ദിഗ്വിജയ് സിംഗ് നൽകിയ മറുപടിക്കെതിരെയാണ് BJP നേതാക്കൾ രംഗത്തെത്തിയത്. 370 ആർട്ടിക്കിൾ റദ്ദാക്കിയപ്പോൾ കാശ്മീരിൽ ജനാധിപത്യം ഉണ്ടായിരുന്നില്ല. അവിടെ എല്ലാവരെയും തടവിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. ഹിന്ദു രാജാവ് ഭരിച്ചിരുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്നു കാശ്മീർ. എന്നാൽ അവിടെ സഹവർത്തിത്വം ഉണ്ടായിരുന്നു. അത് തകർക്കാനാണ് മോദി സർക്കാർ ശ്രമിച്ചത്. കാശ്മീരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കിയത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്നും കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇത് പുനഃപരിശോധിക്കുമെന്നുമായിരുന്നു ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. വിഖ്യാത ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ അസൂരികളുടെ കാൽപന്ത് ചാരുതയ്ക്ക് വിജയത്തുടക്കം. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഇറ്റലി തുർക്കിയെ പരാജയപ്പെടുത്തിയത്. 3 ഗോളുകളും പിറന്നത് രണ്ടാം പകുതിയിൽ ആയിരുന്നു. 3 ഗോളുകളിൽ 1 ഗോൾ സെൽഫ് ഗോൾ ആയിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് ഇന്നലെ 13,832 പേർക്ക് കോവിഡ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 12.72. 18,172 പേർ രോഗമുക്തി നേടി. 171 മരണം. ലക്ഷദ്വീപ് ആയിഷ സുൽത്താനയ്ക്ക് ഐക്യദാർഢ്യവുമായി VD സതീശൻ, KK രമ MLA, ഹരീഷ് പേരടി തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരുടെ പിന്തുണയേറുന്നു. സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ സാധ്യത. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ്. പതിവ് തെറ്റിയില്ല. ഇന്ധനവില ഇന്നലെയും വർദ്ധിപ്പിച്ചു. സംസ്ഥാനത്ത് ഇന്നും കർശന നിയന്ത്രണങ്ങൾ. അവശ്യ സർവീസുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമേ യാത്രാനുമതി. വാക്സിൻ ഇടവേള നീട്ടുന്നത് വൈറസ് വകഭേദം വ്യാപിക്കാൻ ഇടയാക്കും. US പ്രസിഡന്റിന്റെ ആരോഗ്യ ഉപദേശകൻ ഡോക്ടർ ആന്റണി ഫൗച്ചി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആർട്ടിക്കിൾ 370 പുനഃപരിശോധിക്കുമെന്ന് ദിഗ്വിജയ് സിംഗ്. പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി BJP. യൂറോ കപ്പ് തകർപ്പൻ ജയത്തോടെ ഇറ്റലി. തുർക്കിയെ തോൽപ്പിച്ചത് 3 ഗോളുകൾക്ക്. വാർത്തകൾ അവസാനിച്ചു. ശുഭദിനം.